തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിലുള്ളവർക്ക് ഏറ്റവും അടുത്ത് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന ഒരു അടിപൊളി മഴക്കാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഞങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത് വടക്കാഞ്ചേരിയിൽ നിന്നാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂർക്ക് ഒരു 17 കിലോമീറ്ററും, പിന്നെ അതുപോലെ തൃശ്ശൂരിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ഒരു 60 കിലോമീറ്ററും, പിന്നെ അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു 55 കിലോമീറ്ററും, പിന്നെ മലക്കപ്പാറയിൽ നിന്ന് വാൾപ്പാറയിലേക്ക് ഒരു 27 കിലോമീറ്ററാണ്. ഏകദേശം ഒരു 155ഓളം കിലോമീറ്റർ യാത്ര വരുന്നുണ്ട്. പുലർച്ചെ 6 മണിയാണ്. ഏപ്രിൽ മാസമായതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വൈഫർ ഇട്ട് കൊടുക്കേണ്ടി വരുന്നു. INP ട്രിപ്പിൽ നമ്മുടെ സുജിത് ഭായ് പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ടോൾ ഗേറ്റാണിത്. പാലിയേക്കര ടോൾ ഗേറ്റാണിത്. ഈ ടോൾ ഗേറ്റ് കഴിഞ്ഞിട്ട് ഒരു 22 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പോട്ട എന്നൊരു സ്ഥലമുണ്ട്. പോട്ട എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിരപ്പള്ളി റോഡ് കിട്ടും. ഈ അതിരപ്പള്ളി റോഡ് പോകുമ്പോൾ അതിരപ്പള്ളി എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് ഡ്രീം വേൾഡും അതുപോലെ സിൽവർ സ്ട്രോമും കാണാം. ആദ്യം ഡ്രീം വേൾഡാണ് എനിക്ക് തോന്നുന്നത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് സിൽവർ സ്ട്രോം. പറയാൻ മറന്നുപോയി, ഞങ്ങൾ 3 പേരാണ് ഈ യാത്രയിലുള്ളത്. ഞാനും എൻ്റെ 2 കസിൻസുമാണ്. ഞങ്ങളിപ്പോൾ അതിരപ്പള്ളി എത്തി. പക്ഷേ അതിരപ്പള്ളി ഞങ്ങൾ ഇറങ്ങുന്നില്ല. അതിരപ്പള്ളിയുടെ ഒരു ടോപ്പ് വ്യൂ കാണാൻ പറ്റിയ രീതിയിലുള്ള ഒരു അടിപൊളി വ്യൂ ഉണ്ട്. അവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിരപ്പള്ളി കണ്ടിട്ട് ഞങ്ങൾ പോവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് തുറന്നിട്ടുണ്ടാവും അപ്പോൾ ചെക്ക് പോസ്റ്റ് തുറക്കുന്നതിന് മുന്നേ കടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മെയിനായിട്ട് കാട്ടിലേക്കുള്ള യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിരപ്പള്ളി ഇറങ്ങുന്നില്ല. ഇതാണ് ചാർപ്പ വാട്ടർഫാള്. ചാർപ്പ വാട്ടർഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഏപ്രിൽ മാസമായതുകൊണ്ട് തീരെ വെള്ളമില്ല. പക്ഷേ ഇത് ഫ്ലഡിൻ്റെ സമയത്ത് ഇവിടെ എങ്ങനെയാണ് വെള്ളം വന്നിരുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വ്യൂ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വാട്ടർഫാൾ എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് എന്നുള്ളത്. ഇന്നിപ്പോൾ വെള്ളമില്ലാണ്ട് അതുപോലെ നിൽക്കുകയാണ്. അതിരപ്പള്ളി മുതൽ മലക്കപ്പാറ വരെയുള്ള റോഡ്, അതിൽ ശരിക്ക് 2 മണിക്കൂർ യാത്രയാണ് ഇവർ ഫോറസ്റ്റുകാർ പറയുന്നത്. 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളവിടെ എത്തിച്ചേരണം.
അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2000 രൂപ ഫൈൻ അവർ നൽകുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാട്ടിലിറങ്ങാതിരിക്കാനും അതുപോലെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു നിയമം കൊടുത്തിട്ടുള്ളത്. ഇനി അങ്ങോട്ട് കാടാണ്, ഒരു അടിപൊളി മഴക്കാട്. ശരിക്കും ഈ യാത്ര ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം വെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇത്രയും നല്ലൊരു ഭംഗിയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. കാരണം വെച്ചാൽ ശുദ്ധമായ ഓക്സിജനും എല്ലാം വലിച്ചുകൊണ്ട് വേണം നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാം. ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. ഒരുപാട് ആൾക്കാർ വന്ന് വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഷോളയാർ ഡാമിൻ്റെ ഒരു വ്യൂ അടിപൊളി തന്നെയാണ്. പക്ഷേ ഞങ്ങൾ പുറത്തിറങ്ങി അധികം കാണാൻ നിൽക്കുന്നില്ല, ഞങ്ങൾ പെട്ടെന്ന് കയറുകയാണ്. ഇനി കാടിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ടുള്ളൊരു യാത്രയാണ് അങ്ങോട്ട്. ആ കാണുന്നതാണ് ഷോളയാർ പവർ ഹൗസ്. അവിടേക്ക് പോകുന്ന പൈപ്പ് ലൈനാണ് നിങ്ങൾ കാണുന്നത്. ഇനിയുള്ളതൊരു കുളിയാണ്. ഈ ഒരു നല്ലൊരു പുഴ കണ്ടിട്ട് ഇതിന് കുളിക്കാതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഒരു കുളി കുളിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ
എതിരെ വന്നൊരു വണ്ടിക്കാരൻ പറഞ്ഞു അവിടെ ആനക്കൂട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്കൊരു പേടിയായി. ശരിക്കും പേടി മാത്രമല്ല, ഒരു മഞ്ഞൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഒരു ഹൊറർ മൂഡ് തന്നെ ആയി. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മരങ്ങളും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഫീലൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തി. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തിയപ്പോഴാണ് ഇവിടുത്തെ ഫോറസ്റ്റുകാർ പറഞ്ഞത് ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വഴി തിരിച്ചു വരരുത് എന്നുള്ളത്. തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അവർ കയറ്റിവിടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ചാറിലൂടെ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മരങ്ങൾ വീഴാനും അതുപോലെ കാറ്റടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഗതാഗതം തടസ്സവും. അപ്പോൾ അതുകൊണ്ട് ഈ വഴി വരാൻ പറ്റില്ല എന്ന് അവർ അഡ്വാൻസായിട്ട് നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. മഴ പെയ്യുണ്ടെങ്കിലേ വഴിക്ക് വരണ്ട.